ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചമുളക് പേസ്റ്റ് കൊണ്ട് നല്ലൊരു അടിപൊളി മത്തി ഫ്രൈ ആണ്. ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മത്തി ഇവിടെ എടുത്തിന്. പിന്നെ ഇതിന് വേണ്ടത് പച്ചമുളകാണ്. പിന്നെ ഫിഷ് ഫ്രൈ, എണ്ണ, കുരുമുളക് പൊടി, ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് മത്തി ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. പച്ചമുളകിൻ്റെ ചൊട്ടെല്ലാം കളഞ്ഞ് നമുക്ക് ചൊട്ട് മാത്രം കളഞ്ഞു വെക്കാം. മുഴുവൻ പച്ചമുളകിൻ്റെയും ചൊട്ടെല്ലാം നമുക്ക് കളഞ്ഞു വെക്കാം. പച്ചമുളകെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിങ് ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അങ്ങനെ നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് ആയിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മുഴുവൻ പേസ്റ്റും നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ പേസ്റ്റെല്ലാം മുഴുവനും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മീനിനെ ഇട്ട് കൊടുക്കാം. മുഴുവൻ മീനും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മുഴുവൻ മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മീനെല്ലാം ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അവസാനം നമുക്ക് ഫിഷ് ഫ്രൈ ഇട്ട് കൊടുക്കാം. ഫിഷ് ഫ്രൈ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഫിഷ് ഫ്രൈ നല്ലതുപോലെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മീനിൽ നല്ലതുപോലെ ഒന്ന് മസാല പിടിക്കണം. അതുകൊണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നല്ലതുപോലെ ഒന്ന് മസാല പിടിക്കണം. അതുകൊണ്ട് നമുക്ക് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നതിന് ഇതിലേക്ക് നമുക്ക് ഇനി മീനിനെ ഇട്ട് കൊടുക്കാം. ഈ പാനിൽ പിടിക്കുന്ന എത്ര മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറ്റുന്ന എത്ര മീൻ ഇതിലേക്ക് ഇട്ടത്. നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയിന് ഇതിനെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ അടിഭാഗം നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നതിന് ഇതിൻ്റെ മുകൾ ഭാഗവും ഫ്രൈ ആകണം. അതുകൊണ്ട് നമുക്ക് ഇതിനെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഫിഷ് ഫ്രൈ റെഡി ആയി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയിന് ഇതിനെ നമുക്കിനി എണ്ണയെല്ലാം ഊറ്റിക്കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മുഴുവൻ മീനിനെ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അവസാനമായി ഒരു മീനും കൂടി ബാക്കിയുണ്ട്. അതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. കാണുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയാണ് മല്ലിച്ചപ്പെല്ലാം ഇട്ട് കൊടുക്കുന്നത്. മുഴുവൻ സൈഡും നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സവാളയും ഇതിൻ്റെ സൈഡ് വെച്ച് കൊടുക്കാം. തക്കാളിയും ചെറുനാരങ്ങയുടെ ചെറിയ പീസ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള മത്തി ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫ്രൈ ആണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ തൊട്ടപ്പുറത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. എന്നാൽ അടുത്ത പുതിയ വീഡിയോയിൽ കാണാം. ബൈ.